ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ബീനാസ് മാജിക്കൽ വേൾഡ്. ഇന്ന് നമുക്ക് സ്ട്രീറ്റ് സ്റ്റൈൽ ചുണ്ടൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അടിപൊളി ടേസ്റ്റിൽ പെട്ടെന്ന് 3 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാം. വെള്ളക്കടല എടുക്കുക. 2 കപ്പ് വെള്ളക്കടല ഒരു പാത്രത്തിൽ 5 മണിക്കൂർ കുതിർക്കാൻ വയ്ക്കുക. എന്നിട്ട് ആ വെള്ളം കളഞ്ഞ് കടല വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അത് മുങ്ങുന്നത് വരെ വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾ ചേർത്ത് വേവിക്കുക. കടല വേവുന്നത് ടൈം നമുക്ക് ബാക്കി വെജിറ്റബിൾസ് എല്ലാം ചെറുതായി അരിഞ്ഞ് വയ്ക്കാം. കടല വെന്ത് കഴിഞ്ഞു. ഇനി ഒരു ചീനച്ചട്ടി എടുത്ത് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ കടല അതിലോട്ട് ചേർക്കുക. വേവിച്ച കടലയിലൂടെ അരിഞ്ഞു വെച്ച സവാള, തക്കാളി, കുക്കുംബർ, ക്യാരറ്റ് എന്നിവ ചേർക്കുക. മല്ലിയില അവസാനം ചേർക്കാം. ഇതിൽ 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. അത് നന്നായി യോജിപ്പിക്കുക. സ്റ്റൗ ഓഫ് ചെയ്ത പിന്നെ അര കഷ്ണം നാരങ്ങ പിഴിഞ്ഞ് ഒഴിക്കുക. അതിൽ മല്ലിയിലയും കൂടി വിതറുക. എന്നിട്ട് നന്നായി യോജിപ്പിച്ച് എടുക്കുക. ഇതാ ചുണ്ടൽ റെഡി. ഇനി ഒരു ട്രിക്കുണ്ട്. നമ്മൾ ബീച്ച് സൈഡിലൊക്കെ പോകുമ്പോൾ ആവി പറക്കുന്ന രീതിയിലല്ലേ കിട്ടാറുള്ളൂ. അതുപോലെ നമുക്ക് ചെയ്യാനാകും. ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് അതിൻ്റെ പുറത്ത് പ്ലേറ്റിൽ ഈ ചുണ്ടൽ വെച്ച് വേവിച്ചെടുക്കുക. ആവി പറക്കുന്ന ചുണ്ടൽ റെഡിയാവും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.